Thank you.
करेंगे I think
Vicar of Baroda Bethel Parish, to lead us in prayer to begin today's proceedings and share his felicitations to the proposed bride and groom. തീരുമാനങ്ങളുടെ സന്തോഷത്തിൽ കർത്താവേ അന്യോന്യം കാണുവാനും കൂട്ടായ്മ ആചരിക്കുവാനും നീ നൽകിയിരിക്കുന്ന വിലയേറിയ അവസരത്തിനായ സ്തോത്രം. പ്രിയപ്പെട്ട ഷാജിയുടെയും കുടുംബത്തെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട ഷിഫിയുടെ കരങ്ങളിലേക്ക് പരമേൽപ്പിക്കുന്നു. പ്രിയപ്പെട്ട അനിയെയും കുടുംബത്തെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട അജീഷിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇരുവരും വിവാഹം എടുക്കുവാൻ, വിവാഹത്തിലേക്ക് പ്രവേശിക്കുവാൻ, അന്യോന്യം സ്വീകരിക്കുവാൻ ഒക്കെയും തീരുമാനമെടുത്തിരിക്കുന്നു. നിന്റെ മക്കളുടെ വിവാഹം നാൾവരെയും നിന്റെ മക്കളുടെ മേൽ നിന്റെ വരമേൽ ആവർത്തിപ്പിച്ച് അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജാംനഗറിൽ നിന്ന് വന്നിരിക്കുന്ന സംഘത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഗോവാകുട ആക്സിഡൻസിനെയും ഓർത്ത് ഞങ്ങൾ നിങ്ങൾക്ക് സ്തോത്രം ചെയ്യുന്നു. യാത്രയിൽ വ്യാപിച്ച കുടുംബങ്ങൾക്കായി സ്തോത്രം. ഇന്നത്തെ ഞങ്ങളുടെ കുടിവരവ് നിന്റെ നാമമഹത്വത്തിന് ഉതകത്തക്കോണം നീ രൂപാന്തരപ്പെടുത്തണം. യേശു നാമം പ്രവേശിക്കുന്നു. കൃപയുടെ കേൾക്കണമേ. പ്രിയപ്പെട്ട ഷിഫിയും ആൻസർ മാർത്തമ്മയുടെ രോഗിയും. അനിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, പക്ഷെ അജീഷിന്റെ പേര് ഞാൻ ഓർക്കുന്നു. ഷിഫിയും അജീഷും തമ്മിൽ ഉള്ള വിവാഹത്തിന് വേണ്ടി മതിയായ ലൈസൻസ് സഭയിൽ നിന്ന് ഇരു ഇടവകയിലെ അധികാരിമാർ സമ്പാദിച്ചിരിക്കുന്നു. അവര് വിവാഹത്തിന് വേണ്ടി നാലാദ്യത്തേക്ക് ഒരുങ്ങുകയാണ്. ഈ തീരുമാനത്തിൽ അവർ കുറച്ച് നിൽക്കുവാനും അവരുടെ വിവാഹം ശുശ്രൂഷ അനുഗ്രഹപ്രദമായി നടക്കുവാനും ഈ സന്തോഷം നമ്മളുമായിട്ട് പങ്കിട്ട് ഇന്ന് സന്ധ്യയെങ്കിൽ ഇന്ന് നമ്മളെ ഇവിടെ വിളിച്ച് ചേർത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട അജീഷിനെയും ഷിഫിയെയും ഞങ്ങൾ അച്ഛന്മാരും ഇവിടെ കൂടിയിരിക്കുന്ന സംഘം ചേർന്ന് ഇരു കൈകളും വെച്ച് അനുഗ്രഹിക്കുകയും ഈ ശുശ്രൂഷയിലൂടെ ഇരുവരിൽ അനുഗ്രഹകരമായ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ ദൈവം ഇടയാക്കട്ടെ എന്ന വലിയ മാർത്തോമ ഇടവകയുടെ നാമത്തിലും ഇവിടെ സന്നിധാനായിരിക്കുന്ന പ്രിയപ്പെട്ട ആൻസൻ അച്ഛൻ്റെയും ജാംനഗർ ഇടവകയിലെ സംഘത്തിൻ്റെ നാമത്തിലും
ഈ സമയത്ത് എല്ലാ വിധമായ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു. I warmly welcome Reverend David B. Titus, Jolly Kochima and Achu, Reverend Anson Thomas, Vigar of Jamnagar Parish. Today we are here to celebrate the paramount decision of the two families to let Ajish and Shifi into married life on Thursday, 4th of Feb 2021 at Jamnagar Matoma Church. They seek your kind prayers and blessings. I welcome Shifi and Ajish's family, friends and relatives. Congratulations from all of us as you both get prepared for the new journey. We pray that God bless you forever. Now, I call upon Aiden, Irene and Arun to present a song. Thank you.
Ajish and Shifi to come onto the stage and stand facing the guests. I also request the parents and family members to come onto the stage. Shifi did her bachelor's degree in English from MSU, Vadodara, and her master's in social works from Navratna University, Baroda. She has worked as a medical social worker in HCG Cancer Center, Baroda. She loves singing, dancing, traveling, and listening to music.
Shifi's father, Mr. I.C. Shaji, is currently working as an executive engineer with ONGC Ankleshwar. The family, including Mrs. Cicely Shaji and four children, are from Ayurupuril Tundatil House, Chadankeri, Tiruvalla. They presently stay in flat number 301, Krishna Kunj Flats, Maneja, and are members of Bethel Markoma Church, Vadodara. Shifi's elder sister, Shiji, has done her BBA and is working as a documentation officer in RB Associates. She is married to Mr. Monsi Thomas, who is working as an assistant electrical engineer with Technomond, Andhra Pradesh. They have a lovely son, Mevin. Shifi's elder brother, Anson Alexander, is working as a senior software engineer at Knowledge Lens, Bangalore. Her younger brother, Shino, is pursuing his diploma in engineering with Paral Institute, Vadodara. Now, it's a time to introduce our proposed groom, Ajish Thomas. Ajish is the son of late Mr. K.J. Thomas and Mrs. Annie Thomas. Ajish has done his schooling from St. Xavier's High School, Chamnagar. He did his bachelor's in commerce from SBET College, Jamnagar, and his MBA in marketing from JVIMS College, Jamnagar. Ajish is working with United Brass Industries as a stores assistant, handling company sales related transaction of international as well as Indian clients, and loves drawing, singing, playing carom, chess and traveling. Ajish's mother, Mrs. Annie Thomas, is from Kaidakulath House, Chinnar, 4th Mile PO, Idukki, Kerala, and is currently working in Army as an assistant administrative officer, and they stay in MES quarters, Ranjit Sagar Road, Jamnagar. Ajish's elder sister, Anita, a former teacher with Army Shaurya School, is married to Mr. Sam Thomas, who is working in IREP Dubai as an engineer. They have a lovely son, Chris. Now, we shall hear another song by Aileen, Ivy and Amru. So this song is ready to both of them. Darling, just I run it.
and centurion to conclude with a prayer and benediction. അവിടുന്ന് വീണ്ടും നിന്റെ സന്നിധിയിൽ ഞാൻ ഒരുമിച്ച് തലകളെ വണക്കുവാൻ ലഭിക്കുന്ന വലിയ അവസരമായ സ്തുതിസ്തോത്രം. പ്രതിയേശ കർത്താവെ, ഇന്ന് ഞങ്ങൾക്ക് പ്രിയ അജീഷിനെയും ഷിഫിയുടെയും ഈ എൻഗേജ്മെന്റിന്റെ ഭാഗമായിട്ട് ഒരുമിച്ച് കൂടി വരുവാൻ തക്കണ ലഭിക്കുന്ന വലിയ അവസരമായ നന്ദിയോട് സ്തുതി. കുടുംബജീവിതത്തിന്റെ നാഥൻ നീ അവിടുന്ന് ആയിരിക്കുന്ന നന്ദിയോട് സ്തോത്രം. പ്രിയ മക്കളെ കർത്താവെ, അവിടുത്തെ ആലോചന പ്രകാരം നീ കൂട്ടിച്ചേർത്തി വരുത്തുന്നതിനായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അവരെ എടുത്തിരിക്കുന്ന തീരുമാനം ഏറ്റവും സന്തോഷത്തിനും അനുഗ്രഹത്തിനും മുഖാന്തരമായി തീരുവാൻ തക്കൊണ്ട് അവിടെ നിലയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഒരുമിച്ചുള്ള കൂടിയ വരവ്, ഒരുമിച്ചുള്ള പ്രാർത്ഥന കർത്താവെ, പ്രിയ മക്കൾക്ക് എന്നും ഏറെ നന്മയ്ക്കും അനുഗ്രഹത്തിനും മുഖാന്തരമാക്കി തീർക്കണമേ. ദൈവം ഏറ്റവും അനുഗ്രഹത്തോടെ കർത്താവെ നന്നായി എന്ന് പറയുവാൻ തക്കണം അവിടുന്ന് അവരെ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് ഈ ശുശ്രൂഷയിൽ കടന്നു വന്നിരിക്കുന്ന എല്ലാവരും ദൈവസ്ഥനും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയ ഡയറ്റസിനെ കുടുംബമായിട്ട് ഓർക്കുന്നു. ഇവിടെ കർത്താവെ ഈ ക്ഷണം ലഭിച്ച് കടന്നു വന്നിരിക്കുന്നവരൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇരു കുടുംബത്തിലെ മാതാപിതാക്കളെ, സഹോദര സഹോദരികളൊക്കെ ദൈവസ്ഥനം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഈ കൂടി വരവ് ഏറ്റവും സന്തോഷത്തിനും അനുഗ്രഹത്തിനും മുഖാന്തരമാക്കി തീർക്കുന്നത് ഓർത്ത് നന്ദിയോട് സ്തുതി. തുടർന്ന് കർത്താവെ, നാലാം തീയതി നടക്കുവാനിരിക്കുന്ന വിവാഹ ശുശ്രൂഷയിലും അവിടുന്ന് കർത്താവെ എന്റെ കൃപ വ്യാപരിക്കണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ തക്കണം അവിടുന്ന് ഇടയാക്കണമേ. ഞങ്ങൾ കർത്താവെ ഇപ്പോൾ ഈ മീറ്റിംഗ് അവസാനിച്ച് ഭക്ഷണമേശയ്ക്കായിട്ട് ഞങ്ങൾ തിരിയുമ്പോൾ അതിൽ നിന്ന് അവിടുത്തെ കൃപ കൂടുണ്ടായിരിക്കണമേ. പക്ഷേ വരം പ്രാവശ്യം നിങ്ങൾ കരിയിപ്പാൻ സഹായിക്കണമേ. എല്ലാം ഞങ്ങൾ യേശു കൃഷ്ണനാമത്തിൽ യാചിക്കുന്നു, കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ഏകപുത്രന്റെ കൃപയും പരിശുദ്ധ സംസർഗവും സർവവാസം നാം ഇവരുടെ മേലും പ്രാർത്ഥനയിൽ ഓർത്ത എല്ലാ വിഷയങ്ങളുടെ മേലും പ്രത്യേകിച്ച് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ തീരുമാനിച്ച് ഒരുങ്ങുന്ന പ്രിയ അജീഷിന്റെ ശിഫിയുടെ മേലും അവരുടെ കുടുംബങ്ങളുടെ മേലും എന്നെ നീക്ക് വസിച്ച് വഴി നടത്തുമാറാകട്ടെ. To all who are here to give fellowship on behalf of the couple and their family members. Thank you. Now it is the time to wish and bless the couple, keeping in mind the COVID protocols, and thereafter join for the dinner.
Thank you.
thank you. Thank you.
I don't know.
Hello. Hello. Excuse me, everyone. May I have your attention, please? Friend of Shifi, Urjit Singh, wants to dedicate a song for the couple. Please lend your eyes and ears on the stage, please, while we're having a happy evening. Thank you.
वाइफ से रहे पहला जो भी अपना अपना ले लें Yeah.